ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ പുതിയ ഐപാഡ് പ്രോയും സെക്കൻഡ് ജനറേഷൻ ആപ്പിൾ പെൻസിലും വാങ്ങി. ആക്ച്വലി M1 ചിപ്പുള്ള ഐപാഡ് പ്രോ അവിടെ സെയിലുണ്ടായിരുന്നു. ബട്ട് ഞാൻ 2020 ഇറങ്ങിയ ഐപാഡ് പ്രോ ആണ് എടുത്തത്. ഒരു കേസ് ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങിയായിരുന്നു, ബ്ലാക്ക് കളർ. പിന്നീട് ഇട്ട് നോക്കിയപ്പോൾ അത് ഇഷ്ടപ്പെടാണ്ട് ഞാൻ ആ കേസ് മാറ്റി വേറെ ആക്കി. ഇത്രയും പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് തന്നതാണ് അവർ ഹുവായിയുടെ ഇയർബഡ്സ്. ഈ ഐപാഡിൻ്റെ മോഡൽ നെയിം ഐപാഡ് പ്രോ 11 ഇഞ്ച് 3rd ജനറേഷൻ എന്നാണ്. ഇത് 128 GB ആണ് മെമ്മറി. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അഡാപ്റ്ററും അതിൻ്റെ തന്നെ ചാർജിങ് കേബിളും ഉണ്ട്. C ടൈപ്പ് ചാർജിങ് കേബിളാണ്. ഞാൻ ഏറ്റവും എക്സൈറ്റഡ് ആയിരുന്നത് ആപ്പിൾ പെൻസിൽ യൂസ് ചെയ്യാനാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആപ്പിൾ പെൻസിൽ യൂസ് ചെയ്യുന്നത്. ഇത് സെക്കൻഡ് ജനറേഷൻ ആപ്പിൾ പെൻസിലാണ്. അതാണ് ഈ ഐപാഡ് പ്രോയിൽ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഞാൻ ഐപാഡിൻ്റെ കേസ് മാറ്റി ബ്ലൂ കേസാക്കി. പിന്നെ ഞാൻ ഐപാഡ് മൊത്തത്തിൽ സെറ്റ് ചെയ്തു. വാൾപേപ്പറൊക്കെ ഞാൻ ചേഞ്ച് ചെയ്ത് ഫോണായിട്ട് കണക്ട് ചെയ്ത് മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ആപ്പെല്ലാം ലോഡായി. പെൻസിൽ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ചാർജ് ചെയ്യണം. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐപാഡിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചാർജ് ആയിക്കോളും. വേറെ കേബിളൊന്നുമില്ല. പിന്നെ പെൻസിൽ അത്ര ചാർജ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി സൈഡിൽ വിഡ്ജറ്റിൽ നോക്കിയാൽ മതി. അവിടെ പെൻസിലിൻ്റെ ചാർജിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും. വേറൊരു എക്സൈറ്റിംഗ് ഫീച്ചർ എന്ന് പറയുന്നത് ഐപാഡ് ലോക്കാണെങ്കിലും നമ്മൾ പെൻസിലും കൊണ്ട് ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നോട്ട് പാഡ് ഓൺ ആയിട്ട് വരും. നമുക്ക് എന്താ എഴുതേണ്ടതെന്ന് വെച്ചാൽ അവിടെ എഴുതാം. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും നോട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അൺലോക്ക് ചെയ്ത് നോട്ട്സിലേക്ക് പോകണ്ട, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി പെൻസിൽ കൊണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ പെൻസിൽ കൊണ്ട് സ്ക്രീനിൻ്റെ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് സ്ക്രീൻഷോട്ടിൽ എന്തെങ്കിലും റൈറ്റ് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് പെൻസിൽ കൊണ്ട് തന്നെ റൈറ്റ് ചെയ്യാം. എന്നിട്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് സെൻഡ് ചെയ്യുകയും ചെയ്യാം. എൻ്റെ ഇത് മെയിൻ യൂസ് എന്ന് പറയുന്നത് വീഡിയോസ് എഡിറ്റ് ചെയ്യാനാണ്. എൻ്റെ ഫോണിൽ വളരെ സ്പേസ് കുറവാണ്. അപ്പോൾ എടുക്കുന്ന വീഡിയോസ് എനിക്ക് ഇതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ iMovie യൂസ് ചെയ്തിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഡിജിറ്റൽ പ്ലാനിങ് ചെയ്യാം. നമ്മുടെ ടു ഡു ലിസ്റ്റ്, അന്നത്തെ ടാസ്കുകൾ എല്ലാം ഡിജിറ്റലി നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഒത്തിരി ഫ്രീ ആപ്പുകളും ഉണ്ട് ഡിജിറ്റൽ പ്ലാനേഴ്സിൻ്റെ, അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പെയ്ഡ് ആപ്സും ഉണ്ട്. പെയ്ഡ് ആപ്സ് ആകുമ്പോൾ കുറച്ചും കൂടി സ്റ്റിക്കേഴ്സും കുറച്ചും കൂടി കളർഫുള്ളായിരിക്കും. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ടാബ് എന്ന് പറയുന്നത് ഐപാഡ് മിനി 4 ആണ്. അതിൽ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി അടിപൊളിയാണ്. ഫോട്ടോസൊക്കെ ആക്ച്വലി ഫോണിലെടുക്കുന്ന അതേ ക്ലാരിറ്റിയിൽ ഇതിലെടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഈ അൺബോക്സിങ് വീഡിയോ ഇഷ്ടമായെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.